എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ഈസി റെസിപ്പിയാണ് ചെയ്യണത്. ഒരേ മസാല വെച്ചിട്ട് നമുക്ക് ഒരേ സമയത്ത് കുറെ കട്ട്ലറ്റ് ഉണ്ടാക്കാം. കുറെ കട്ട്ലറ്റ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കട്ട്ലറ്റ് ഉണ്ടാക്കാം. ചിക്കൻ ഉണ്ടാക്കാം, ബീഫ്, ഫിഷ്, നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വെച്ചിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കാം. അപ്പൊ അതിന്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ചെയ്യണത്. അപ്പൊ ഇത് ഉണ്ടാക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നീളത്തിലാണ് അരിഞ്ഞിരിക്കണേ. അധികം ഇപ്പോൾ കട്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി. അപ്പോൾ ഈ പച്ചമുളക് ഞാൻ മുളക് പൊടി അധികം ചേർക്കണില്ല, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് ഇങ്ങനെ ഒത്തിരി പേസ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലതായിട്ട് ഇത് ചെയ്യുകയോ ചെയ്തത്. ഇത് ഒരുപാട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ഷ്രിമ്പാണ് കേട്ടോ. ഇതും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അത് ചെറുതായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളൂ. നമ്മൾ പൊട്ടാറ്റോ ഞാൻ തൊലി കളയാതെ തന്നെ കുക്കറിലിട്ട് 2 വിസിൽ ആക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. പിന്നെ കറിവേപ്പില. ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണാണ് ചേർക്കുന്നത്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാണ്. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വേണ്ടത് അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒക്കെ ചേർക്കൊണ്ട് എരിവ് നോക്കിയിട്ടാണ്. ഒരുപാട് സ്പൈസി ആക്കണില്ല. ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം എൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് വേവിച്ചിരിക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്യും. കണ്ട ഒരു ലുക്കിലെങ്കിലും ടേസ്റ്റ് നന്നായിരിക്കും കേട്ടോ. നമ്മൾ ഇതേ ഇത് വെച്ചിട്ട് തന്നെ വെജിറ്റബിൾസ് അതുകൊണ്ട് കട്ട്ലറ്റ് ചെയ്യാം. ട്യൂണ ഫിഷ്, എൻ്റെ എല്ലാ കട്ട്ലറ്റിനും ഒരേ ഇതായിരിക്കും, റെസിപ്പി ആയിരിക്കും. പിന്നെ ട്യൂണയ്ക്ക് ഞാൻ അധികം ഗരം മസാല ചേർക്കാറില്ല, പക്ഷെ എന്നാലും കുറച്ച് ചേർക്കും. ഇത് കുറച്ച് നേരം ഒന്ന് എണ്ണയിൽ ഒരുപാട് നേരം ഒന്നും ഇരിക്കണ്ട, കാരണം ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഒരുപാട് നേരമൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. ഒന്ന് ജസ്റ്റ് മിക്സായി കഴിയുമ്പോൾ നമ്മളിനി ഉരുളക്കിഴങ്ങും കൂടെ മിക്സ് ചെയ്ത് കട്ട്ലറ്റാക്കി എടുക്കാം. ഇത് നമ്മൾ ചിക്കന് വേണ്ടിയിട്ട് അതിനടുത്ത് വെച്ചിരിക്കുന്ന മസാലയാണ്. അപ്പം ഞാനിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അത് ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള കട്ട്ലറ്റ്. ഈ ഒരേ മസാല വെച്ച് നമുക്ക് എത്ര കട്ട്ലറ്റ് ഇങ്ങനെ വെജിറ്റബിൾസ് വേണമെങ്കിൽ ഉണ്ടാക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ചെയ്യാം. ബീട്രൂട്ടൊക്കെ വെച്ചിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എൻ്റെ ചിക്കൻ കൂടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ വേണമെങ്കിൽ വെള്ളം വെച്ചെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് കൂടെ വെക്കണം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് ചെമ്മീനാണ് എടുത്ത് വെച്ചിരിക്കണത്. നമുക്കിതിലേക്ക് ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. പൊട്ടറ്റോ ആഡ് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇപ്പം നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. പിന്നെ ഇപ്പം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് ഷേപ്പാക്കി എടുക്കാം.
ഞാനങ്ങനെ വലിയ ഷേപ്പിലൊന്നും അല്ലാക്കണേ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുളകളാക്കും. എന്നിട്ടൊന്ന് അമർത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പം ഇതുപോലൊരു ഷേപ്പ്. അത്ര വലിയ ഷേപ്പൊന്നുമില്ല എൻ്റെ കട്ട്ലറ്റ്. നമുക്കിഷ്ടമുള്ള നല്ല ഷേപ്പുകളിലൊക്കെ ആക്കിയെടുക്കാം. സമയമില്ലാത്തതുകൊണ്ട് ഇതുപോലെ പെട്ടെന്ന് ആക്കിയെടുക്കണതാണ്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കട്ട്ലറ്റുകളും ഇങ്ങനെ ഇതേ ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഒരുപാട് വലിയ സൈസിലില്ല, ഒരുപാട് കട്ടിയില്ല കട്ട്ലറ്റാണിത്. അപ്പം കുറച്ചധികം ഇങ്ങനെ പരത്തിയെടുക്കേണ്ടി വരും. പക്ഷെ എനിക്ക് ഒരുപാട് ഇങ്ങനെ വലിയ വലുപ്പത്തിൽ കട്ട്ലറ്റ് ഉണ്ടാക്കണ ഇഷ്ടമില്ല. ഇത് ചിക്കനാണ്. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന പ്രോൺസാണ്. ഇത് ചുവന്ന കളറുണ്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതും അതുപോലെ തന്നെ അത്ര വലിപ്പമില്ല, ചെറിയ സൈസ് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡ് ക്രംസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ക്രംസ് നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താലും മതി. ഞാൻ ബ്രെഡ് ക്രംസ് ഉള്ളതുകൊണ്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് ചൂടിൽ എണ്ണ ഇടാറില്ല കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ എപ്പോഴും കട്ട്ലറ്റ് വറുത്തെടുക്കാറ്. ഒരുപാട് ഇതായി കഴിഞ്ഞാൽ ഇടുമ്പോൾ തന്നെ അത് പെട്ടെന്ന് കരിഞ്ഞു പോകണമല്ലോ തോന്നും. പിന്നെ ഞാനിവിടെ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് ഉപ്പിടാം, വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ മുട്ടയിലൊന്ന് മുക്കിയിട്ട് പിന്നെ ഇത് ബ്രെഡ് ക്രംസിൽ ഒന്ന് നന്നായിട്ട് ഒന്ന് മുക്കിയെടുത്തിട്ട് ഷേപ്പുകളാക്കി വയ്ക്കാൻ വീണ്ടും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആ കട്ട്ലറ്റിൻ്റെ നനവൊക്കെ മാറി ഇപ്പോൾ ഫുള്ള് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ തന്നെ എല്ലാം ആദ്യം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് മുക്കി വെച്ചിട്ടാണ് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ കട്ട്ലറ്റൊക്കെ ഇവിടെ റെഡിയാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ എണ്ണ അധികം ചൂടാക്കിയിട്ടില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ വറുത്തെടുക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ കട്ട്ലറ്റും ഒന്ന് ഒരു ചെറിയ ബ്രൗൺ ആവണ വരെ ഒന്ന് വറുത്തെടുക്കും. അപ്പോൾ എൻ്റെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചിക്കൻ കട്ട്ലറ്റാണ്. അധികം വലിയ മസാലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ട് ഇത് കഴിക്കാൻ. ഇതാണ് ഉണ്ടാക്കിയ പ്രോൺ കട്ട്ലറ്റ്. ഇതും നല്ല രസമുണ്ട് കഴിക്കാൻ. നമുക്ക് എന്ത് വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ട്യൂണ, ടിൻ ഫിഷൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.